നമസ്കാരം. ഇടതുപക്ഷത്തിന് ഓരോ രക്തസാക്ഷിയെ കിട്ടുമ്പോഴും അവർക്ക് ബെമ്പർ ലോട്ടറി അടിച്ച പോലെയാണ് എന്ന് എതിരാളികൾ പറയാറുണ്ട്. അപ്പോഴൊക്കെ അവർ വളരെ വൈകാരികമായിട്ട് പ്രതികരിക്കാറുമുണ്ട്. എന്നാൽ എതിരാളികളുടെ ആരോപണങ്ങൾ അക്ഷരാർത്ഥത്തിൽ ശരിയാണ് എന്ന് തെളിയിക്കുന്നതാണ് CPM നേതാവായ MM MANIയുടെ ആഹ്ലാദവും സന്തോഷവും. എന്താണ് സംഭവം എന്നല്ലേ, നിങ്ങൾ ആദ്യം ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ, എൻ്റെ പേര് പറയണോ? ഇല്ലേ, ഹലോ. ഇടുക്കി ജില്ലയിലെ പൈനാബ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഇന്ന് തെരഞ്ഞെടുപ്പ് ആയിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് കഴിഞ്ഞ് സമാധാനപരമായിട്ടാണ് വോട്ടെടുപ്പ് നടന്നത്. വോട്ടെടുപ്പ് നടന്ന് ക്യാമ്പസിന് വെളിയിലേക്ക് വന്ന് വിദ്യാർത്ഥികളെ KSUവിൻ്റെ പ്രവർത്തകന്മാർ കാത്തുനിന്ന് ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ പ്രതി കുത്തി എന്ന് പറയുന്ന ആണ് വേറെ കേസുകളിലെല്ലാം പ്രതിയാണ്. ഇത് നിത്യ സംഭവമാണ്. കോൺഗ്രസ് നേതൃത്വവുമായി കണ്ടില്ലേ, ഇന്ന് വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് നടന്നത്. ഇടുക്കി പൈനാവിലെ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ അവിടെ KSU SFI തമ്മിൽ വലിയ സംഘർഷമുണ്ടായി. രണ്ട് വിദ്യാർത്ഥികൾക്ക് നെഞ്ചിൽ കുത്തേക്കും ഉണ്ടായി. അതിൽ ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെടുകയും ചെയ്തു. കണ്ണൂർ സ്വദേശിയായ ധീരജ് എന്ന ആ വിദ്യാർത്ഥിയാണ് കൊല്ലപ്പെട്ടത്. ആ ധീരജ് എന്ന വിദ്യാർത്ഥിയുടെ മൃതദേഹം ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്ന ആശുപത്രിയുടെ മുന്നിൽ നിന്നാണ് ഈ MM MANIയുടെ ഈ ആഹ്ലാദ പ്രകടനം. അദ്ദേഹം മീഡിയയ്ക്ക് ബൈറ്റ് കൊടുക്കുന്നതിന് മുമ്പേ എല്ലാം ഒന്ന് റെഡിയാക്കി. ഓക്കെ അല്ലേ, പേരൊക്കെ പറയണോ, എന്തൊരു സന്തോഷമാണ്. നോക്ക് അദ്ദേഹത്തിൻ്റെ മുഖത്ത്, പാർട്ടിക്ക് അതാ വീണ്ടും ഒരു രക്തസാക്ഷിയെ കൂടെ കിട്ടിയിരിക്കുന്നു. അഭിമന്യു എന്നൊരു പാവപ്പെട്ട പയ്യൻ മഹാരാജസിൽ വെച്ച് രക്തസാക്ഷിയായപ്പോൾ അന്ന് കോടികളാണ് ഈ CPM പിരിച്ചെടുത്തത്. അതേപോലെ പിന്നെയും ചുവന്ന ബക്കറ്റുമായിട്ട് മലയാളിയുടെ മുന്നിൽ തെണ്ടാൻ ഇറങ്ങാൻ ഒരു അവസരവോടെ അവർക്ക് കിട്ടിയതിൻ്റെ സന്തോഷമായിരിക്കാം ഒരുപക്ഷെ MM MANIക്ക്. ഒന്നേ പറയാനുള്ളൂ, ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് കൊല്ലാനും ചാവാനും നടക്കുന്ന ഓരോ വ്യക്തികളും ഓർക്കണം, പോയാൽ നിനക്കൊക്കെയേ പോവൂ, ഈ പാർട്ടിക്കൊരു ചുക്കുമില്ല, അവരതുകൊണ്ട് നേട്ടമുണ്ടാക്കിയേ ഉള്ളൂ. അതായത് ഒരു CPMകാരനെ അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ ജീവിച്ചിരിക്കുന്നേക്കാൾ 10 മടങ്ങ് വിലയാണ് അവൻ ഇതേപോലെ രക്തസാക്ഷിയാക്കപ്പെട്ടാൽ. ചിലതൊക്കെ രക്തസാക്ഷി ആക്കപ്പെടുന്നതാണ്, അത് ആവുന്നതൊന്നുമല്ല, ആക്കപ്പെടുന്നതാണ് എന്ന് തന്നെ കാണാം. നോക്കൂ, അവരുടെ കൂട്ടത്തിലുള്ള ഇളം തലമുറയിലുള്ള ഒരു വിദ്യാർത്ഥിയാണ് ദാരുണമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിനെപ്പറ്റി മാധ്യമങ്ങളോട് സംസാരിക്കാൻ വരുന്നതിന് മുമ്പ് ആ വ്യക്തിയുടെ മുഖത്ത് കാണുന്ന, തെളിഞ്ഞു കാണുന്ന ആഹ്ലാദം നോക്കൂ. അവരുടെ പാർട്ടിക്ക് ഒരു രക്തസാക്ഷിയെ കൂടെ കിട്ടുന്നു, കുറേ ഫണ്ട് കിട്ടാനുള്ള വകയായി, 4 വോട്ടും കൂടുതൽ കിട്ടും, അങ്ങനെയുള്ള സന്തോഷമാണ് അദ്ദേഹത്തിൻ്റെ മുഖത്ത് കാണാനാവുന്നത്. ഇനിയെങ്കിലും കൊല്ലാനും ചാവാനും നടക്കുന്ന ഓരോ കുട്ടികളും ഇതൊക്കെ കണ്ടും കേട്ടും വേണം ഇതിൽ നിന്നൊക്കെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ. തൽക്കാലം അത്രയേ പറയുന്നുള്ളൂ. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.